രണ്ട് ലക്കം മുൻപ് കഴിഞ്ഞ ഞായറാഴ്ച നാം ധ്യാനിച്ചിരുന്ന ഒരു പ്രമേയമുണ്ട്, ദൈവത്തിന്റെ ആലോചനകൾ നമ്മുടേതിൽ നിന്ന് ആകാശവും ഭൂമിയും പോലെ വേറിട്ടതെന്ന്. ഏശയ്യ 55. ദൈവം അപരിമേയനാണ്, സംശയമില്ല, അളവില്ലാത്തവൻ. നമ്മുടെ ചിട്ടവട്ടങ്ങൾക്കും പൊട്ടചിന്തകൾക്കും പിടിതരാത്തവനാണ് മിക്കവാറും തന്നെ. പക്ഷെ ദൈവത്തെ തൊട്ടടുത്തെന്ന് പോലെ കെട്ടിപ്പുണരാനും നമുക്ക് അതേസമയം സാധ്യമാണ്. അന്ന് തന്നെ 145 സങ്കീർത്തനം ആ സൂത്രം നമുക്ക് പറഞ്ഞു തന്നിരുന്നു, തന്നെ ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്ന്. വിശുദ്ധ അഗസ്റ്റിൻ തൻ്റെ ഏറ്റുപറച്ചിലുകളിൽ പ്രസ്താവിച്ചതുപോലെ, ഇൻതേരിയോർ ഇൻതിമോ മേയോ എത് സുപ്പേരിയോർ സുമോ മേവോ, എന്നേക്കാളും എന്നോട് അടുത്തിരിക്കുന്നവനാണ് ദൈവം. മോർ ഇൻറ്റിമേറ്റ് ടു മീ ദാൻ ഐ ആം ടു മൈ സെൽഫ്. എന്നാൽ എന്നേക്കാളും പരിപൂർണമായി അളവില്ലാതെ ഉയരുന്നവനും. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ സമവാക്യം വളരെ ലളിതമായി ഇവിടെ സ്പഷ്ടമാക്കപ്പെടുന്നു. അപരനെ തള്ളിക്കളയുന്നവനെ പരാപരനായ ദൈവം തന്നെ തള്ളിക്കളയും. കാരണം സഹോദരൻ നിന്നിൽ നിന്ന് അകലെയെങ്കിൽ ദൈവം എത്രയധികമായി അകന്നിരിക്കും. സഹോദരനെ ചേർത്തണയ്ക്കുന്നവൻ്റെ ഉള്ളിൽ അയാൾ പോലും അറിയാതെ ആഴങ്ങളിൽ ദൈവം ചേർന്നുമിരിക്കും. എന്ന് സുഭാഷിതങ്ങൾ നമ്മോട് പറയുന്ന സത്യം ഇതാണ്: ദരിദ്രന്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവന്റെ വിലാപങ്ങൾ ആരും കേൾക്കില്ല, ദൈവവും. സുഭാഷിതം 21:13. നമ്മൾ പ്രാർത്ഥിച്ചു കൂട്ടിയതും നമ്മളും തമ്മിൽ വല്ല പൊരുത്തവുമുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വചനഭാഗമാണിത്. പ്രാർത്ഥനയിലും നേർച്ച കാഴ്ചകളിലും ഒട്ടും പിന്നിലല്ല എങ്കിലും നീതിയിലും ന്യായത്തിലും നിലം പറ്റി ശൂന്യമായി അടിഞ്ഞുകിടക്കുന്നവരെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. സുഭാഷിതം 21:3. മിക്കാ പ്രവാചകൻ തൻ്റെ ഉഗ്രശാസനയാൽ നേരിട്ട ഒരു മനോഭാവമാണിത്. നീതി പ്രവർത്തിക്കുക, കരുണയെ സ്നേഹിക്കുക. മിക്കാ 6:8. ഇതാണ് അഭികാമ്യമായ ബലിയർപ്പണം എന്ന് അവിടെ ഓർമ്മിപ്പിക്കപ്പെട്ടിരുന്നു. യാക്കോബ് ശ്ലീഹ 1:27 ദൈവത്തിനു മുൻപിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി എന്തെന്ന് ഉയർത്തിക്കാട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അപരനോട് എങ്ങനെ നാം പെരുമാറുന്നു എന്നതുമായി ദൈവഭക്തിയെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് സുഭാഷിതങ്ങളുടെ ഈ ഭാഗം മുന്നോട്ടു പോകുന്നത്. ഹോസ്യ പ്രവാചകന്റെ പ്രവചനം ഉണർത്തിക്കൊണ്ട് ബലിയല്ല കരുണയാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് ഇന്നലെ മത്തായിയുടെ ഭവനത്തിൽ വെച്ച് കപടഭക്തരായ ഫരിസേയരുടെ മുഖത്ത് നോക്കി നാഥൻ പറഞ്ഞു. ഫ്രാൻസിസ് പാപ്പ തന്റെ ആപ്തവാക്യമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മിസെറാന്തോ അത്ക്വേ എലിഗന്തോ എന്നാണ്. മത്തായിയുടെ വിളിയെക്കുറിച്ച് വന്ദ്യനായ വിശുദ്ധ ബീഡ് നടത്തിയ പ്രഭാഷണത്തിലെ ഒരു വാക്യശകലമാണിത്. കരുണയോടെ നാഥൻ അവനെ നോക്കി തിരഞ്ഞെടുത്തു എന്ന്. വിദിത് നോക്കി എന്നൊരു വാക്യമാണ് ഇന്നത്തെ ധ്യാന വിചാരത്തിൽ കൂടുതൽ യോജിക്കുന്നത്. ഇന്ന് 119 സങ്കീർത്തനം ധ്യാനിക്കവേ ദൈവം കാണുന്നതെന്തെന്ന് നമുക്കും നോക്കിക്കാണാൻ സാധിക്കും. 119 സങ്കീർത്തനം ഏറ്റവും വലുതാണ്. ഒറ്റ നോട്ടത്തിൽ ആവർത്തന വിരസത തോന്നിയേക്കാവുന്നതും 8 നിരന്തരമായ ആവർത്തനം കൊണ്ട് തൻ്റെ അചഞ്ചലമായ ദൈവശരണം തളർച്ച അറിയാതെ ഏറ്റുപറയുകയാണ് സങ്കീർത്തകൻ. ഏതാനും വളപ്പൊട്ടുകൾ കൊണ്ട് വിസ്മയക്കാഴ്ച തീർക്കുന്ന അനന്തമായ ദൃശ്യവിന്യാസമൊരുക്കുന്ന ഒരു ചിത്രദർശിനിക്കുഴൽ, കലയിഡോസ്കോപ്പ് പോലെയാണ് ഈ സങ്കീർത്തനം എന്ന് പറയപ്പെടുന്നുണ്ട്. 1-2 വളപ്പൊട്ടുകൾ പോലെ ഏതാനും വാക്കുകളുടെ ആവർത്തനമാണ്. പക്ഷേ ഓരോ കാഴ്ചയും അതുല്യ സുന്ദരവും ആഴവും പരപ്പവും ചേർന്നവയുമാണ്. കർത്താവിനെ തേടുന്നവർ, അവിടുത്തെ സ്നേഹിക്കുന്നവർ എല്ലായ്പ്പോഴും അവിടുത്തെ തിരുഹിതം അനുഷ്ഠിക്കും. ഇതാണ് ഈ സങ്കീർത്തനത്തിൻ്റെ കാതലായ സന്ദേശം. കാരണം അവരുടെ മധ്യേ വസിക്കുന്ന കർത്താവ് കുറ്റമറ്റ വിധം നീതിമാനാണ്. സെഫാനിയ 3:5. കഷ്ടതകൾ തൻ്റെ ജീവിതത്തെ പിച്ചു ചീന്തുമ്പോഴും അത് ദൈവവചനത്തെ ആഴത്തിലും ആക്കത്തിലും പുൽകാനുള്ള അധിക ബലമായിട്ടാണ് സങ്കീർത്തകൻ തിരിച്ചറിയുന്നത്. ജീവിതത്തിൻ്റെ നൈമിഷികതകളിൽ അവൻ ദൈവത്തിൻ്റെ അനന്തത നോക്കിക്കാണുന്നു. അതുകൊണ്ട് തന്നെ ദൈവഹിതത്തിൻ്റെ മാർഗത്തിൽ പിടിവിടാതെ അവർ നിലകൊള്ളും. ഞാൻ ആ വഴി തിരഞ്ഞെടുത്തു, അതിൽ നിലകൊള്ളുന്നു, അതിനെ മുറുകെ പിടിക്കുന്നു, അതിൽ ദ്രുതഗമനം ചെയ്യുന്നു. ഈ വാക്യങ്ങളെല്ലാം മറ്റെന്താണ് വിളിച്ചു പറയുന്നത്? അതുകൊണ്ട് ഇന്ന് സുഭാഷിതങ്ങൾ തള്ളിപ്പറഞ്ഞ വഞ്ചനാത്മകമായ ഒരു ജീവിതം യഥാർത്ഥ ദൈവനീതിക്ക് യോജിച്ചതല്ല. തെറ്റായ മാർഗങ്ങളിൽ നിന്ന് അകറ്റി കാരുണ്യത്തിൻ്റെയും നിയമത്തിൻ്റെയും വഴികൾ പഠിപ്പിക്കുവാൻ സങ്കീർത്തകൻ ആവശ്യപ്പെടുന്നത് ഇതിനാലാണ്. 119:29. തൻ്റെ കാലടികളെ നയിക്കാൻ കർത്താവിനോട് അവൻ അപേക്ഷിക്കുകയാണ്. ഒളിമങ്ങിയ ലോകസുഖങ്ങളിൽ നിന്ന് തൻ്റെ കണ്ണുകൾ പിൻവലിക്കാൻ പഠിപ്പിക്കാനും. ഇന്നലെ നാഥൻ്റെ കണ്ണുകൾ അവനിൽ പതിച്ചപ്പോൾ മത്തായി ലോകസുഖങ്ങളിൽ നിന്ന് തൻ്റെ കണ്ണും ഹൃദയവും പറിച്ചു മാറ്റി പിൻവലിച്ചതുപോലെ. ദൈവം എല്ലാം കാണുന്നു, ഒളിഞ്ഞും മറിഞ്ഞും ഇരിക്കുന്നതൊക്കെ വെളിവാകുന്നു. ലൂക്കാ 8 നാം കണ്ടുവരുന്നൊരു സത്യമാണിത്. വിത്ത് പോലെ മറിഞ്ഞിരിക്കുന്ന ദൈവവചനമാകട്ടെ അവസാനം തടുക്കാനാവാത്ത ഉയർത്തെഴുന്നേൽപ്പായി വരും. ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളിലെ ചുരുൾ അഴിഞ്ഞു തുടങ്ങി ദീപങ്ങൾ പീഠത്തിന്മേൽ ഉയർത്തപ്പെടുന്നു. വെളിച്ചത്ത് വരാത്ത രഹസ്യങ്ങളില്ല. ഇന്ന് സുഭാഷിതം 21:4
ദുഷ്ടരുടെ മാർഗത്തെ സൂചിപ്പിക്കാൻ നിർ റഷായിം അധർമ്മിയുടെ വിളക്ക് എന്നാണ് ഉപയോഗിച്ച പദം. ക്രിസ്തു ശിഷ്യരും ദൈവം കൊളുത്തിവെച്ച ദീപങ്ങളാണ്. അവ എങ്ങനെ ഒളിതോകുന്നുവെന്ന് ദൈവം നോക്കിക്കാണുന്നുമുണ്ട്. പുകയുന്ന തിരിയെ അവൻ കെടുത്താറില്ലെങ്കിലും തെളിയാൻ മടിച്ചുകൊണ്ട് ഇരുൾമറയിൽ രമിക്കുന്ന തിരികളെ നാഥന് അത്ര പ്രിയമില്ല. ഇതൊക്കെ മനസ്സിൽ വെച്ച് തന്നെയാണ് നാം ഇന്ന് നാഥന്റെ അമ്മയെയും സഹോദരരെയും നോക്കിക്കാണുന്നത്. ലൂക്ക 8:19-21. ആരാണ് എൻ്റെ അമ്മയും സഹോദരരും? ദൈവവചനം കേട്ട് അത് നിറവേറ്റുന്നവരല്ലാതെ പിന്നെ ആരാണ്? വചനത്തോടുള്ള അനുസരണയെ പഠിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗത്ത് നാഥൻ സ്വന്തം കുടുംബത്തെ തള്ളിപ്പറയുകയല്ല, പകരം ദൈവകുടുംബത്തിൽ അംഗമാകാനുള്ള ഒരേ ഒരു നിബന്ധനയും സർവർക്കുമുള്ള ക്ഷണവും കോർത്തിണക്കി വയ്ക്കുകയാണ്. ആരാണ് ഭാഗ്യവാൻ എന്ന് വെളിവാക്കിക്കൊണ്ടാണല്ലോ സങ്കീർത്തനം ഇന്ന് സങ്കീർത്തനം 119 തുറന്നത്. അതിനോട് ചേർത്ത് ഇന്നും പിന്നെയും നാഥൻ പറയുന്നു, ലൂക്ക 11:28, ദൈവവചനം കേട്ട് പാലിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ.